മിന്നൽ പ്രളയം ബാധിച്ച നേപ്പാളിൽ 53 മലയാളികളുണ്ടെന്ന് സ്ഥിരീകരിച്ച് നോർക്ക. ഇവരുമായി ആശയവിനിമയം നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് നോർക്ക അറിയിച്ചു. അതേസമയം കാഞ്ഞങ്ങാട്, കോട്ടയം എന്നിവിടങ്ങളിൽ നിന്ന് പോയ 36 അംഗ സംഘവുമായി ആശയവിനിമയം നടത്തിയെന്ന് നോർക്ക സിഇഒ രാജേഷ് മാധവൻ പറഞ്ഞു. ദുരന്തം വിതച്ച മേഖലകളിൽ 53 മലയാളികളുണ്ടെന്ന് നോർക്ക. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിലേക്കും വന്ന കോളുകളിൽ നിന്നാണ് 53 എന്ന കണക്കിലേക്ക് എത്തിയത്. 53 പേരുമായും ഇതുവരെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. ഏകദേശം 17 യൂണിറ്റ്സ് ഓഫ് ഇൻഫർമേഷൻ ആണ് ഉണ്ടായിരുന്നത്. അതിനകത്ത് നമ്മൾ ഏകദേശം 53 മലയാളികളെയാണ്, ഇൻക്ലൂഡിങ് കുടുംബാംഗങ്ങൾ, അഡൾട്ട്സ്, കുട്ടികൾ എല്ലാവരും ഉൾപ്പെടെ. ഈ 53 പേരുടെയും കോൺടാക്ട് നമ്പേഴ്സ് നമ്മുടെ ഉണ്ടെങ്കിലും ഡയറക്റ്റ് ഇവരുടെ കോൺടാക്ട് ചെയ്യാനുള്ള ലിമിറ്റേഷൻസ് ഉണ്ട് ഇപ്പോൾ നിലവിൽ. ദുരന്തബാധിത പ്രദേശത്തെ വാർത്താവിനിമയ സംവിധാനങ്ങൾ നിശ്ചലമായതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഇവരുടെ അവസാന മൊബൈൽ ലൊക്കേഷനുകൾ, താമസിച്ച ഹോട്ടലുകളുടെ വിവരങ്ങൾ എന്നിവയാണ് ഇപ്പോൾ പ്രധാനമായും ശേഖരിക്കുന്നത്. ഇവ ഡൽഹി നോർക്ക റൂട്ട്സിന്റെ ഓഫീസിനും എംബസിക്കും കൈമാറിയ ശേഷമായിരിക്കും തുടർ നടപടികൾ. അതേസമയം കൊച്ചിയിലെ ട്രാവൽ ഏജൻസി വഴി പോയ 36 അംഗ സംഘം സുരക്ഷിതരെന്നും നോർക്ക. അത് സെപ്പറേറ്റ് CMന്റെ ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തതാണ്. അപ്പോൾ അതിനകത്തൊരു നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ഒരാളുണ്ടായിരുന്നു, റിട്ടയർ ചെയ്ത ആൾ. അപ്പോൾ അദ്ദേഹമായിട്ട് നേരിട്ട് കോൺടാക്ട് ചെയ്തതിന് അവർ ടോട്ടലി സേഫാണ്. കാര്യം അവർ വേറൊരു ലൊക്കേഷനിലാണ്. അപ്പോൾ മലയാളികളായതുകൊണ്ടാണ് ആ കോള് നേരത്തെ CMന്റെ ഓഫീസിലേക്ക് വന്നത്. അപ്പോൾ അവരുമായിട്ട് ഡയറക്റ്റ് ഗ്രൂപ്പായിട്ട് കോൺടാക്ട് എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ട് അവർ ടോട്ടലി സേഫാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇന്നലെ 6 മണിക്കൂർ കുടുങ്ങിക്കിടന്ന സംഘം നിലവിൽ സുരക്ഷിത സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. 29-ന് നാട്ടിലേക്ക് മടങ്ങും. 24 തിരുവനന്തപുരം. നേപ്പാൾ മിന്നൽ പ്രളയത്തിലകപ്പെട്ട ഇന്ത്യൻ പൗരന്മാർക്ക് സഹായം ലഭ്യമാക്കുന്നതിനായി കാഠ്മണ്ഡുവിലെ ഇന്ത്യൻ എംബസി ഹെൽപ്പ് ലൈൻ നമ്പറുകൾ പുറത്തിറക്കി. സഹായം ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഹെൽപ്പ് ലൈൻ നമ്പറുകളിൽ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാം. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.